ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെൽത്ത് ഗ്ലോ ആൻഡ് ടേസ്റ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ജീസ ജോർജ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രഗ്നൻസിയിൽ കോൾഡ്, കഫ് ഇതൊക്കെ ഭയങ്കര കോമൺ ആണല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഭയങ്കര കോമൺ ആയിട്ട് വരുന്നത്? ഇതിൽ കഫ് ഇങ്ങനെ കുറേ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ അത് ബാധിക്കുമോ? അതുപോലെ ഏതൊക്കെ വാർണിംഗ് സൈൻസ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അതുപോലെ ഇതൊക്കെ നാച്ചുറലി സേഫായിട്ട് മാറ്റാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പൊതുവേ നമ്മുടെ പ്രഗ്നൻസിയിൽ ഇമ്മ്യൂൺ സിസ്റ്റം കുറച്ച് വീക്കായിരിക്കും. കാരണം നമ്മുടെ ബോഡിയെ സംബന്ധിച്ചിടത്തോളം ഫീറ്റസ് എന്ന് പറയുന്നത് പുറത്തുനിന്ന് വന്ന ഒരാളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബേബീനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള നമ്മുടെ ബോഡിയുടെ മെക്കാനിസമാണിത്. അതുപോലെ കൂടെ തന്നെ നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഹോർമോണിൻ്റെ ഫ്ലക്ച്വേഷൻ, പിന്നെ മ്യൂക്കസ് മെമ്പറൈനിലേക്ക് ബ്ലഡ് ഫ്ലോ കൂടുന്നത്, ഇതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് കോൾഡ് പിടിക്കാം. അതുപോലെ ഇങ്ങനെ നമുക്ക് കോൾഡ് പിടിച്ചാൽ അതിൻ്റെ സിംറ്റംസ് ഭയങ്കര കൂടുതലായിരിക്കും. പിന്നെ ഇത് റിക്കവർ ചെയ്യാൻ കുറേ ടൈം എടുക്കും. സിമ്പിൾ കഫ് ആൻഡ് അതുപോലെ കോൾഡ് കുഞ്ഞിനെ എഫക്റ്റ് ചെയ്യത്തില്ല കേട്ടോ. നമ്മുടെ കഫ് ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞ് യൂട്രസിലുള്ളപ്പം യൂട്രസിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്, അമ്നോട്ടിക് ഫ്ലൂയിഡിൻ്റെ കുഷൻ എഫക്റ്റ് ഉണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മസിലിൻ്റെ എഫക്റ്റും കൂടെ വരുന്നതുകൊണ്ട് കുഞ്ഞ് വളരെ സേഫ് ആയിരിക്കും. നമ്മളിങ്ങനെ ചുമയ്ക്കുന്നതുകൊണ്ട് മിസ്കാരേജ് ആവോ, പ്രീ ടൈം ലേബർ വരുമോ, കുഞ്ഞിന് എന്തെങ്കിലും പ്രോബ്ലം വരുമോ നിങ്ങൾ പേടിക്കേ വേണ്ട. ആക്ച്വലി എന്താ നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കഫ് ചെയ്യുമ്പോൾ നമ്മുടെ ചെസ്റ്റ് മസിലിന്, അബ്ഡോമിനൽ മസിലിനൊക്കെ ഒരു സ്ട്രെയിൻ വരും, പിന്നെ പെൽവിക്കിലേക്ക് ഒരു സ്ട്രെസ് വരും കേട്ടോ. അതുപോലെ നമുക്ക് ബോഡി പെയിനും നമ്മളൊരു ക്ഷീണമായി പോകും. ആക്ച്വലി കഫ് അമ്മമാരെയാണ് എഫക്റ്റ് ചെയ്യുക, കുഞ്ഞുങ്ങളെ അല്ല. ഇനി നമുക്ക് എന്തൊക്കെ വാർണിംഗ് സൈൻ കണ്ടാലാണ് ഇമ്മീഡിയറ്റ്ലി ഡോക്ടറെ കണ്ടതെന്ന് നോക്കാം കേട്ടോ. ഒന്നാമതായിട്ട് 100.5 കൂടുതൽ അമ്മയ്ക്ക് ഫീവർ വരിക. അതുപോലെ 3-4 ദിവസമായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കഫ് ഉണ്ട്. നമ്മൾ കഫ് ചെയ്യുമ്പം യെല്ലോ, ഗ്രീൻ അല്ലെങ്കിൽ ബ്ലഡ് ഉള്ള സ്പൂട്ടം വരിക, ബ്രീത്ത് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ആസ്മ, വീസിങ്ങിൻ്റെ ഒക്കെ ഹിസ്റ്ററി ഉണ്ട്, ഇല്ല കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റിൽ കുറയുന്നതായിട്ട് തോന്നുക. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഡോക്ടറെ കാണേണ്ടതാണ്. പൊതുവേ നമ്മൾ ചെയ്യുന്ന വലിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫാർമസിയിൽ പോയിട്ട് കഫ് സിറപ്പ് മേടിച്ച് കഴിക്കുക, അതുപോലെ ആയുർവേദ മെഡിസിൻസ് എടുക്കുക, അല്ലെങ്കിൽ ഓൺലൈനിൽ കാണുന്ന ഹോം റെമഡീസ് ട്രൈ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രഗ്നൻസിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടതാണ്. ഇനി വളരെ സേഫായിട്ട് കോൾഡിനെ കഫിനെ നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെ മാറ്റാൻ നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വാം ഫ്ലൂയിഡ്സ് എടുക്കുക. അതായത് നമ്മൾ എപ്പോഴും ചൂടുവെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ദിവസത്തിൽ ഒരിക്കൽ കുറച്ച് മഞ്ഞളിട്ട് തിളപ്പിച്ച പാല് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ വെജിറ്റബിൾ സൂപ്പ് വളരെ തിന്നായിട്ട് എടുത്ത് അത് കഴിക്കുന്നത് നല്ലതാണ്. അത് നമുക്ക് സോർ ത്രോട്ടിന് മാറാനും നമുക്ക് തന്നെ ഒരു ആശ്വാസം ലഭിക്കാനും ഇത് സഹായിക്കും. ഇനി നമുക്ക് സ്റ്റീം ഇൻഹലേഷൻ ചെയ്യാം കേട്ടോ. ആ സമയത്ത് നമ്മൾ വേറെ കാർബോൾ പ്ലസോ അങ്ങനത്തെ ഏതൊരു മരുന്നും നമ്മൾ ഒഴിക്കേണ്ട കാര്യമില്ല. ചൂടുവെള്ളത്തിൽ അങ്ങനെ നമുക്ക് സ്റ്റീം എടുക്കാം. അതുപോലെയാണ് നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പും ഒരു തുള്ളി മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ട് സോൾട്ട് വാട്ടർ ഗാർഗിൾ ചെയ്യുന്നതും നല്ലതാണ്. രാത്രിയിലാണ് കൂടുതലായിട്ട് ഇങ്ങനെ ചുമ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഒരു സ്പൂണ് ഹണി കഴിച്ചിട്ട് കിടക്കുന്നത് നല്ലതാണ്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രഗ്നൻസിയിൽ പൊതുവേ നമുക്കൊരു കോൺസ്റ്റിപ്പേഷൻ വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഈ ഹണി എടുക്കുന്നതൊന്ന് ശ്രദ്ധിച്ചിട്ട് മതി. അതുപോലെ നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മുടെ അപ്പർ ബോഡി ഒന്ന് തലോണ വെച്ചൊന്ന് പൊക്കിയിട്ട് കിടക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ നമ്മൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തണുപ്പുള്ളതെല്ലാം നമ്മൾ ഒഴിവാക്കണം. നന്നായിട്ട് ഉറങ്ങാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കോൾഡും കഫും ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പ്രഗ്നൻസിയിൽ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ബി ഹാപ്പി, കീപ് സ്മൈലിംഗ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.